കൊടുമൺ മെടുപ്പുര വയലിൽ അടുത്താകാലത്ത് 2019 ശേഷം കുറേ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായി. അതിൻ്റെ കാരണമാണ് പറയുന്നത്. 2004 ശേഷം കുറേ പയ്യന്മാരുടെ നേതൃത്വത്തിലാണ് അവിടെ മുടിപ്പുര വയലിൻ്റെ ഉത്സവാദി കാര്യങ്ങൾ നടക്കുന്നത്. 2018 വരെ അവർ കണക്ക് കാണിക്കുകയോ മറ്റ് ഈ ബാലൻസിനെ പറ്റിയോ ഒന്നും യാതൊരു വിവരം പുറത്തു വിടുന്നില്ലായിരുന്നു. അതിനകത്ത് വെച്ച് ഈ ഭഗവതിക്ക് ഒരു 12 പവൻ്റെ സ്വർണ്ണമുണ്ട്. ആ സ്വർണം തിരുമറി നടത്തി അതിലൊരു വ്യക്തി അവരുടെ അവൻ്റെ വ്യക്തിപരമായ ആവശ്യത്തിന് ചിലവഴിച്ചു. അത് മറ്റു രീതിയിലാണ് നമ്മൾ നാട്ടുകാർ അറിയുന്നത്. അപ്പോൾ അതൊരു ബാലൻസും ഇല്ല. ഈ ഭഗവതിക്ക് അർപ്പിച്ച സ്വർണം തിരുമറി നടത്തിയപ്പോഴത്തേക്ക് എന്നങ്ങാട്ടെ വികാരം കൊണ്ടങ്ങ് മാറി. അവിടെ നമ്മളൊരു പൊതുയോഗം കൂടാൻ തീരുമാനിച്ചു. ആ പൊതുയോഗം 2019 കൊടുവാമ്പ്രം ശിവക്ഷേത്രത്തിൽ വെച്ചാണ്, ശിവക്ഷേത്ര അങ്കണത്തിൽ വെച്ചാണ് പൊതുയോഗം കൂടുന്നത്. അവിടെ വെച്ചൊരു തീരുമാനം എടുത്തു. ഈ സമയത്ത് ഈ തിരുമറിയുടെ സ്വർണം തിരുമറിയുടെ വിഷയം പോലീസിൻ്റെ എത്തി. പക്ഷേ എഫ്ഐആറിട്ട് കേസെടുക്കാനായിട്ട് അവർ തയ്യാറായില്ല. അതിന് കാരണം അവർ പറഞ്ഞത് അംഗീകൃത കമ്മിറ്റി ഈർഭാഗത്ത് ഇല്ലാത്തത് കൊണ്ട് കേസ് നിലനിൽക്കില്ല, അല്ലെങ്കിൽ തന്നെ സ്വർണം സർക്കാരിലേക്ക് പോയി കഴിഞ്ഞാൽ തിരിച്ചിടുന്ന പാടായിരിക്കും. അതുകൊണ്ട് ഇപ്പോഴാ ഭാഗം വിഷയത്തിലേക്ക് പോകണം. നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ട്രസ്റ്റ് രജിസ്ട്രേഷൻ ചെയ്യാനായിട്ടൊരു വിവരം പോലീസിൽ നിന്നും കിട്ടി. ഒപ്പം നമുക്ക് ജുഡീഷ്യൽ വക്കീലിൻ്റെ ഉദ്ദേശവും കിട്ടിയത് അങ്ങനെയാണ്. അതിന് പ്രകാരമാണ് 2019 കൂടിയ പുതുയോഗം ഒരു ട്രസ്റ്റ് രൂപീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രാരംഭ നടപടികൾ ആരംഭിച്ചത്. അവിടെ വെച്ചൊരു അഡ്കോ കമ്മിറ്റി എടുക്കുകയും ഇപ്പോൾ അതിനെ തുടർന്നൊരു ബൈലാ കമ്മിറ്റി രൂപം കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഈ സമയത്ത് ഈ പയ്യന്മാർ സെറ്റെല്ലാം അവിടെയുണ്ട്. അപ്പം നാം അവിടെ തന്നെ കൂടിയ പൊതുയോഗത്തിൻ്റെ ഇതുവരെ ഉള്ള കണക്കിനെ പറ്റി ഒരു ആഡിറ്റ് വിധേയമായ കണക്ക് വേണമെന്ന് പബ്ലിക്കിൻ്റെ ആവശ്യപ്രകാരം ആ പബ്ലിക്കിൽ നിന്ന് 2 ഓഡിറ്റർ നമ്മൾ കണ്ടെത്തുകയും ഒരാൾ ബാങ്ക് ചെയർമാനായിരുന്നു, ഒരാൾ സർക്കാർ സ്കൂളിലെ കണക്ക് അധ്യാപകനായിരുന്നു. ഈ രണ്ടുപേരെയും നമ്മൾ ഓഡിറ്ററായിട്ട് കാണുകയും അവർ ആവശ്യപ്പെട്ട ഒരു ഡോക്യുമെൻറ്സ് ഈ പയ്യന്മാർ കൊടുത്തില്ല. അവർ കൊടുത്ത ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ട് അവർ ഓഡിറ്റ് ചെയ്തു. അതിൻ്റെ റിപ്പോർട്ട് വളരെ ദയനീയമായിരുന്നു. അപ്പോൾ അതിന് പ്രകാരം അവിടെ വെച്ച് നമ്മൾ കൊണ്ട് ഇനി എന്തായാലും ഇങ്ങനെ പോയി ചെയ്യാവില്ല, ഒരു രജിസ്ട്രേഷൻ കമ്മിറ്റി നിലയിൽ വന്നേ പറ്റുള്ളൂ. അവിടെ നിന്നിട്ടാണ് നമ്മൾ കമ്മിറ്റിയുടെ കാര്യങ്ങളായിട്ടും പോയത്. ആ സമയത്ത് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, നമുക്ക് ഈ വക കാര്യങ്ങളൊന്നും ചെയ്ത് പരിചയമില്ല, അറിയില്ല, നമ്മളിൽ ഒരുപാട് തെറ്റുകൾ പറ്റി, മാപ്പാക്കണം, നിങ്ങൾ തന്നെ മുന്നിൽ പോകുക, നിങ്ങളുടെ പിന്നിൽ നമ്മൾ ഉണ്ട് എന്ന് പറഞ്ഞ് അവർ ചെയ്തതാണ്. അപ്പം നമ്മൾ അപ്പോഴും നമ്മൾ പറയുന്നു നിങ്ങളാണ് യുവാക്കളാണ്, നിങ്ങളാണ് നടത്തേണ്ടത്, നിങ്ങളെ പറ്റിയ തെറ്റുകൾ സ്വയം മനസ്സിലാക്കിയിട്ട് തിരുത്തി നിങ്ങൾ മുന്നിലേക്ക് വരണം എന്ന് നമ്മൾ പറഞ്ഞപ്പോഴത്തേക്ക് അപ്പോഴും നമ്മൾ പറയുന്നത് അതാണ്. പക്ഷേ അവരതിന് തയ്യാറായില്ല. ഒപ്പം നമ്മൾ കമ്മിറ്റിക്ക് രൂപം കൊടുക്കുകയും രജിസ്ട്രേഷൻ നടത്തുകയും ചെയ്തു. രജിസ്ട്രേഷൻ നടത്തുന്നത് മുറുക്കുമ്പോഴാണ്. ഇവർ അതൊക്കെ ഒരു വിഷയമായി എടുക്കുകയാണ്. കാരണം ഇതിന് തൊട്ട് മുമ്പ് ഈ കുടുംബക്കാരനെന്നും പറഞ്ഞൊരു വ്യക്തി, അവൻ അഞ്ചലുള്ള ഹരി എന്നാണ് അയാളുടെ പേര്, അയാൾ 2018 തൊട്ടാണ് അവിടെ രംഗപ്രവേശം ചെയ്തത്. അപ്പോൾ അയാൾ ഈ കുടുംബക്കാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടൊരു ട്രസ്റ്റ് രൂപീകരിച്ചു. അപ്പോൾ നമ്മുടെ മുടിപ്പര വയനായിട്ട് ബന്ധപ്പെട്ട ഒരു 12 സെൻറ്റേഴ്സ് ഈ കമ്മി ഈ പയ്യന്മാർ ഉൾപ്പെടെയുള്ള കമ്മിറ്റി പിരിച്ച് സ്വയത്തമാക്കിയിട്ടുണ്ട്. അത് ആരൊരു പോയിൻ്റുണ്ട്. ഈ മുടിപ്പര വയലുമായിട്ട് ബന്ധപ്പെട്ട് രജിസ്ട്രേഷൻ കമ്മിറ്റി എന്ന് വരും അന്ന് ഈ വയൽ അതിലേക്ക് എത്തും. അപ്പോൾ കുടുംബക്കാർ രജിസ്ട്രേഷൻ ചെയ്തും കഴിഞ്ഞു. അങ്ങനെയാണ് നമ്മൾ പബ്ലിക് ട്രസ്റ്റായിട്ട് രൂപം കൊടുക്കുകയും ഈ 12 സെൻറ്റ് ഈ പബ്ലിക് ട്രസ്റ്റിലേക്ക് വരികയും ചെയ്തത്. അത് അന്ന് തൊട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ഒരു മുമ്പോട്ട് പോവുകയാണ്. 2020 പ്രശ്നം ഉണ്ടായില്ല, 2021 പ്രശ്നം ഉണ്ടായില്ല. കുടിയിരുത്ത ഡേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവരെ നമ്മൾ വിവരം അറിയിക്കും. ആ സമയത്ത് അവരത് അതിന് എന്താണെന്ന് വെച്ചാൽ ഈ മുടിപ്പര ഭഗവതിയുടെ തിരുമുഖം ഇവരുടെ അധീനതയിലുള്ള ഒരു ക്ഷേത്രത്തിലാണ് ഇരിക്കുന്നത്. അത് ക്ഷേത്രം അപ്പോഴല്ല, ക്ഷേത്രം അത് തെക്കതായിരുന്നു. ആ തെക്കതിൽ നിന്ന് ഈ കുടിയിരുത്ത ദിവസം പല്ലക്കിൽ അവർ വ്രതം നിന്ന് താരപ്പൊലി വിളക്കും വാദ്യമേളങ്ങളുടെ അകമ്പടോട് കൂടിയാണ് ഈ തിരുമുഖം അവിടെ കൊണ്ടുവരുന്നത്. 2021 അങ്ങനെയായിരുന്നു. അതിന് പ്രകാരം നമ്മൾ 2022 ദിവസം നോക്കുകയും ആ ദിവസം എന്നാണെന്ന് ഇവരോട് പറയുകയും ചെയ്തു. ഇവരും മറുപടി തന്നില്ല. രജിസ്റ്റേഡ് കത്തയച്ച് യാതൊരു വിവരമില്ല. അഗ്രോണിമെൻറ്റൊക്കെ കത്തയച്ച് അതിനും മറുപടിയില്ല. പകരം വരുന്നത് മുനിസിപ്പൽ ബോർഡിൽ നിന്ന് ഒരു സമൻസാണ് വരുന്നത്. അപ്പം ഇവർ നമ്മളായിട്ട് ഒരു ഘട്ടത്തിലും ചർച്ചയ്ക്ക് തയ്യാറാവുകയോ അവരുടെ വിഷയം എന്താണെന്നോ പ്രശ്നം എന്താണെന്നോ നമ്മളായിട്ട് സമ്മതിക്കുകയോ ചെയ്യാതെയാണ് ഇവർ കോടതിയിലേക്ക് പോയത്. കോടതി ഇവർ പോകുന്നതിന് സപ്പോർട്ട് ചെയ്ത് ഈ പയ്യന്മാരിൽ കുറച്ച് പേരും അവർക്ക് കക്ഷി ചേർന്നാണ് കേസ് ഫയൽ ചെയ്തത്. അപ്പോൾ നമുക്കൊരു കണക്കൂട്ടൽ ഉള്ളത് കൊണ്ട് നമ്മളൊരു വക്കീലിനെ കണ്ട് കാര്യങ്ങളൊക്കെ നീക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെയാണ് നമ്മൾ കോടതിയിൽ പോകുന്നത്. ആ വർഷം നമുക്ക് കുടിയിരുത്തി നടത്താനായിട്ട് ഹൈക്കോടതിയുടെ ഇടപെടൽ കൂടി വേണ്ടി വന്നു. മറ്റ് മഴ കാരണം ആ വർഷം കുടിയിരുത്തി നടന്നില്ല. 2022 23 ഒരു ദിവസം ഭംഗിയായിട്ട് നടന്നു. 24 ഒരു ദിവസം ഭംഗിയായിട്ട് നടന്നു. പക്ഷേ അവിടെയൊക്കെ കോടതിയുടെയും പോലീസിൻ്റെയും
ആ സഹായത്തോട് കൂടിയാണ് അത് നടന്നത്. എന്തിനു അങ്ങനെ ഒരു സീനുണ്ടായി, ആ ഒരു സാഹചര്യം ഉണ്ടായത് തന്നെയാണ്. അത് നമ്മളെ ഗവൺമെൻറ് ചിന്തിക്കേണ്ട വിഷയമല്ലോ. ഈ നാടിൻ്റെ രണ്ട് ചേരിയാക്കിയ ഒരു പ്രധാന കാരണം ഈ കുടുംബക്കാർ മുന്നേ ഹരിയല്ലേ? അവന് പ്രശ്നം എന്താണ്? അവൻ്റെ സാമ്പത്തികമാണോ എന്നെങ്കിൽ അവനത് നമ്മളോട് സംസാരിക്കത്തുണ്ടോ? നമ്മൾ പലവട്ടം അവരോട് സംസാരിക്കാൻ തയ്യാറായതാണ്, തയ്യാറായില്ല. പിന്നെ ഈ ആചാരലംഘനം, ഇവർ ഇപ്പം എതിർഭാഗം നമ്മളായിട്ട് നമ്മൾ ഈ ചാനലുകാർ അവരുടെ ഭാഗം മാത്രം കേട്ടുകൊണ്ട് സംരക്ഷണം ചെയ്യുന്നുണ്ട്, നമ്മുടെ ഭാഗം കേൾക്കാതെ. അവർ പല പ്രാവശ്യം പറഞ്ഞൊരു കാരണം ആചാര ലംഘനം. അപ്പം ഞാൻ ഈ ആചാരലംഘനത്തിൽ പറയുമ്പോഴത്തേക്ക് ഞാൻ ഒന്ന് ചോദിക്കുകയാണ്, ആചാരലംഘനം നടത്തിയത് അവരല്ലേ? കാരണം ഈ മുക്കുപണ്ടം മറ്റ് എത്രയെങ്കിലും വർഷം ദീപാരാധന നടത്തിയത് ഒരു ആചാര ലംഘനമല്ലേ? ഭഗവതിക്ക് സ്വർണമായിട്ട് സ്വന്തമായിട്ട് സ്വർണം ഉള്ളപ്പോൾ അത് പലരുടെയും ജീവിത പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കണ്ടതിൻ്റെ ഭാഗമായിട്ടായിരിക്കാം ഒരു സ്വർണം അടക്കി വെച്ചത്. അപ്പോൾ അത് ആ സ്വർണം ചേർത്താതെ പകരം മുക്കുപണ്ടം വെച്ച് ദീപാരാധന നടത്തുമ്പോഴത്തേക്കും അതൊരു ആചാര ലംഘനമല്ലേ? അപ്പോൾ ആചാര ലംഘനം നടത്തിയത് അവരോ നമ്മളോ? വേറൊന്നും നമുക്ക് കേട്ടതോ, ഈ ഒരു വയലിൽ ഒരു കുടിയിരുത്തും ഒരു കുരിശി. ഇപ്പം അത് രണ്ട് കുടിയിരുത്തും രണ്ട് കുരിശി ആവുകയല്ലേ? അത് ആചാര ലംഘനം അല്ലേ? ഇപ്പം നമുക്ക് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്ക് തോന്നിയൊരു ആശയമായിരുന്നില്ല തിരുമുഖം വാങ്ങി കുടിയിരുത്തണമെന്ന്. കാരണം ഇവർ തിരുമുഖം മുട്ടുകളാതെ ഇരിക്കുകയും നമ്മൾ ദിവസം നോക്കുകയും പാട്ടുകാർ ഉൾപ്പെടെ സകലവിധ സംവിധാനങ്ങൾ ഏർപ്പാടാക്കുകയും ചെയ്തപ്പോഴത്തേക്കാണ് ഇവർ തിരുമുഖം വിട്ടുതരാതിരുന്നത്. അപ്പം നമ്മളെന്ത് ചെയ്തു? നമ്മളെ സമീപത്തുള്ള ഒന്നുണ്ട് ജ്യോത്സ്യന്മാരെ പോയിക്കൊണ്ട് ഇങ്ങനെയാണ് നമ്മളൊരു വിഷയം ഇങ്ങനെയാണ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, അദ്ദേഹം ആ ജ്യോത്സ്യൻ ഒരാൾ ഈ കബഡി കൗരി വെച്ച് നമ്മൾ പോയല്ലോ ഒരാളിൻ്റെ നക്ഷത്രമൊക്കെ നോക്കിയുണ്ട്, കബഡി കൗരി വെച്ച് പ്രശ്നം നോക്കിയപ്പോഴത്തേക്ക് പറഞ്ഞു ആ നിങ്ങൾ തടസ്സങ്ങൾ കാണുന്നുണ്ട്, ഇത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നു. കാര്യം ചെയ്യും, നമ്മുടെ ഉദ്ദേശമാണ്, നമ്മൾ നമ്മളൊരു തിരുമുഖം വാങ്ങാൻ ഉദ്ദേശം. അങ്ങനെയാണെങ്കിൽ അത് നമ്മൾ ആ ഇത് വിചാരമായിട്ട് മുമ്പോട്ട് പൊയ്ക്കോട്ടോ. അപ്പോൾ ജ്യോത്സ്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോകാം. കാരണം കുടീരത്തിനെ സംബന്ധിച്ച് ഈ അവിടെ സ്ഥിരപ്രതിഷ്ഠയുള്ള അമ്പലമല്ല, ഏത് തിരുമുഖമായാലും ആ തിരുമുഖത്തിന് അവിടെ കൊണ്ട് വരുമ്പോഴത്തേക്കാണ് ദേവി സാന്നിധ്യം ഉണ്ടാവുന്നത്. എങ്ങനെ? അതിന് മറുപടി പറഞ്ഞത് അവിടെ ഈ മൂലമന്ത്രം ഉച്ചരിച്ചിട്ടാണ് ആ സ്ഥലത്തിന് കുടിയിരുത്തുന്നത്. അതൊന്ന്. രണ്ട്, ഈ സമയത്ത് തോറ്റമ്പടൽ കൂടി ഭഗവതിയെ വിളിച്ചു വരുത്തി അവിടെ ചെയ്യുന്നുണ്ട്, ഒപ്പം നിവേദ്യാദി കാര്യങ്ങൾ അവിടെ ചെയ്യുന്നുണ്ട്. ഒപ്പം ഏഴിൻ്റെന്ന് കുരിശോടി കൂടി കാളിയ നാടകം ചൊല്ലി ദേവിയെ പറഞ്ഞു വിടുന്നുണ്ട്. അത് തന്നെയാണ് കുടിയിരുത്തിൻ്റെ ഒരു രീതി. ഇത് ജ്യോതിഷം പറഞ്ഞതാണ്, അവിടെ കൊണ്ടും തീർന്നില്ല. നമ്മൾ പകരം രണ്ട് ജ്യോതിഷന്മാരെ വേറെയും കണ്ടു, അവരെല്ലാം ഈ ഒരു അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പോൾ അതിൻപ്രകാരമാണോ നമ്മൾ മുമ്പോട്ട് പോകുന്നത്? പക്ഷേ നമുക്ക് തോന്നിയ നമ്മൾ സ്വപ്നം കണ്ട കാര്യമോ നമുക്ക് സ്വയം തോന്നിയ കാര്യമോ ആയിരുന്നില്ല, അത് ജ്യോതിഷ പ്രകാരം തന്നെയാണ് ചെയ്തത്. അതിനെയാണ് അവർ മറ്റു രീതിയിൽ ഉളച്ചൊടിച്ചിട്ട് വേറെ ഏതൊക്കെ രീതിയിൽ അവർ വാങ്ങിച്ച തിരുമുഖം ബൊമ്മയാണെന്ന് വരെ പറഞ്ഞ്. അതെങ്ങനെ തിരുമുഖം ബൊമ്മയാണെന്ന് അവിടെ പറഞ്ഞ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവരുടെ ഭാഗത്തുള്ള തിരുമുഖം, അത് എൻ്റെ അറിവിൽ എനിക്ക് ഇപ്പോൾ 65 ഞാൻ 12-ാമത്തെ വയസ്സ് തൊട്ട് എനിക്ക് കുടിയിരുത്തിൽ വലിയൊരു ബന്ധമുണ്ട്. എൻ്റെ അറിവിൽ ഇത് 4-ാമത്തെ തിരുമുഖമാണ് അവരിപ്പം കൈവശം വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ബൊമ്മയല്ലേ? അവർ ഈ മെറ്റൽ മുഖം എവിടെ നിന്നാണോ വാങ്ങിച്ചത് അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ വാങ്ങിച്ചത്. അവരുടെയും സമ്പ്രദായം ഇങ്ങനെ തന്നെയാണ്, മൂലമന്ത്രം ഉച്ചരിച്ചിട്ട് ഭഗവതിയെ വിളിച്ചു വരുത്തി നിവേദ്യാദി കാര്യങ്ങൾ കൊടുത്ത് കുരിശിയോട് കൂടി കാളിയാട്ട്, അത് തന്നെയാണ് അവരും ചെയ്യുന്നത്. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ഡ്യൂപ്ലിക്കേറ്റ് എന്നും അവരുടെ ചെയ്ത പ്രവൃത്തി സൽപ്രവൃത്തി എന്നും ഇങ്ങനെ പറയുന്നു. 18 സെന്റ് നിലം അവിടെയുള്ള ഭക്തജനങ്ങളെ നിന്ന് പിരിച്ച പണം ഉപയോഗിച്ച് തന്നെയാണ് 2004 ഒരു 18 സെന്റ് നിലം വാങ്ങിക്കുകയുണ്ടായി. അതിനുശേഷം 14 വർഷം അവിടെ ഉത്സവം നടന്നു. ഈ ഉത്സവത്തിനൊന്നും വരവ് ചിലവ് കണക്കുകളോ ഒന്നുമില്ല, ബാലൻസ് ഇല്ല, ഒന്നുമില്ല. 2018 ഉത്സവത്തിന് ശേഷം ഒരു ദേവപ്രശ്നം അവിടെ നടക്കുകയുണ്ടായി. ഈ ദേവപ്രശ്നം പറഞ്ഞപ്പോൾ ദേവിയുടെ സ്വർണ്ണാഭരണങ്ങൾ എടുക്കേണ്ട ഒരു സാഹചര്യം വന്നു. ഈ സാഹചര്യത്തിലാണ് ഈ കൊണ്ടുവച്ചിരിക്കുന്ന സ്വർണ്ണങ്ങളെല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് അറിയുന്നത്. 12 പവനിൽ അവർ അവകാശപ്പെടുന്നു. ഈ 12 പവൻ്റെ സ്വർണം ആറ്റിങ്ങ പോലീസ് സ്റ്റേഷനിൽ ഈ ഒരാളിത് ഡ്യൂപ്ലിക്കേറ്റ് അതായത് ലോക്കറിൽ ബാങ്ക് ലോക്കറിൽ ഇരുന്ന സ്വർണം മാറ്റുകയും അവിടെ പകരം ഡ്യൂപ്ലിക്കേറ്റ് സ്വർണം വയ്ക്കുകയും ചെയ്തു. 2018 ഈ വിഷയം വരുന്ന സമയത്ത് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തുമ്പോൾ അന്നത്തെ കമ്മിറ്റി അംഗങ്ങളായ രജീഷ്, ബിനുകുമാർ ഈ രണ്ട് പേരും ഒരു 100 രൂപ പത്രത്തിൽ അവിടെ എഴുതി കൊടുത്തു ഞങ്ങൾക്ക് പരാതിയില്ല എന്ന്. അങ്ങനെയാണ് ഇവിടെ നോക്കിയ ആ സ്വർണങ്ങളെല്ലാം തിരിച്ച് അവിടെ വരുന്നത്. 2019 വീണ്ടും പൊതുയോഗം കൂടുന്നു. പൊതുയോഗത്തിൽ നിന്ന് ഇവരെല്ലാം ഇറങ്ങിപ്പോകുന്നു. 2019 ഉത്സവം നടക്കുന്നു. ആ ഉത്സവത്തിൻ്റെ ബാക്കി 230,000 രൂപ ബാലൻസ് വരുന്നു. 2020 കോവിഡ് സമയത്തും ഉത്സവം നടക്കുന്നു. അന്നും വരുന്നു 65,000 ബാലൻസ് വരുന്നു. അങ്ങനെ തീരുമാനമെടുത്തു ഇതിങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല, ഒരു ട്രസ്റ്റായിട്ട് കണക്ക് ഉൾപ്പെടുത്തി കൊണ്ടുപോകണമെന്ന് ചെറിയൊരു ട്രസ്റ്റ് അന്നുണ്ടാകും. 2020 ഒരു ട്രസ്റ്റ് ഉണ്ടാകും. ഈ ട്രസ്റ്റിൻ പ്രകാരം
ഈ ബാലൻസ് വെച്ച പൈസ വെച്ച് 3 സെൻറ്റ് പെരേടം, അതിനകത്ത് 2 നില ബിൽഡിങ്, ഇതെല്ലാം ഈ ട്രസ്റ്റ് കമ്മിറ്റി ഉണ്ടാകുന്നു. പിന്നീട് 2021 അടുത്ത ഉത്സവം നടക്കുന്നു. ആ സമയത്ത് 13 ട്രസ്റ്റ് കമ്മിറ്റികളും പുറത്തുനിന്ന് അനിൽകുമാർ എന്ന് പറയുന്ന ഒരു സെക്രട്ടറി അവിടെ വരുന്നു. ആ വർഷവും ഉത്സവം നടക്കുന്നു. 137,000 ബാലൻസ് വരുന്നു. 100,000 അത് കൊടുമൺ വെൽഫെയർ അസോസിയേഷൻ സംഘത്തിൽ ഡെപ്പോസിറ്റായിട്ട് ഇട്ടിരിക്കുന്നു. അതെടുക്കാനായിട്ട് ഈ അനിൽകുമാർ എന്ന് പറഞ്ഞ ആൾ സമ്മതിക്കുന്നില്ല. അതും ട്രസ്റ്റിൻ്റെ ടെസ്റ്റ് നടത്തിയപ്പോഴുള്ള ബാലൻസാണ്. 2022 ഉത്സവം നടത്താനായിട്ട് നിങ്ങൾ ഇറങ്ങി ഡേറ്റും കുറച്ച് വരുന്ന സമയത്ത് അവർ ഹൈക്കോടതിക്ക് പോകുന്നു. അവരുടെ പിള്ളവീടെന്ന് പറഞ്ഞൊരു ട്രസ്റ്റ് അവരുണ്ടാക്കിയിട്ടുണ്ട്. അതിൽ അവരുടെ അംഗ പിള്ളവീട്ടിലുള്ള ആൾക്കാർക്ക് മാത്രമേ ആ ട്രസ്റ്റിൽ അംഗങ്ങളാകാൻ കഴിയുള്ളൂ. അവർ ഹൈക്കോടതി വിധിക്ക് പോകുന്നു. മുൻസിഫ് കോടതി നമുക്ക് വിധി വരുന്ന സമയത്ത് താമസിച്ചു പോയതുകൊണ്ട് ആ വർഷം ഉത്സവം നടന്നിട്ടില്ല. പിന്നെ മഴയൊക്കെ ആ വർഷം ഉത്സവം നടന്നിട്ടില്ല. പിന്നീട് അവരവിടെ തെക്കതിൽ വെച്ച് ഉത്സവം നടത്തുന്നു. 2023 ഞങ്ങൾ ഉത്സവവുമായി ബന്ധപ്പെട്ട് ഇറങ്ങുന്ന സമയത്ത് ഈ തിരുമുഖം അവരവിടെ നിന്ന് വിട്ടു തന്നില്ല. അതിൻ്റെ കാരണം എന്തെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. ആ ഉത്സവത്തിൽ ആ വർഷമാണ് അവിടെ നിന്ന് തിരുമുഖം വിട്ടുതരാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ വീണ്ടും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ശശിധരൻ നേരെ സൂചിപ്പിച്ച പോലെ നമുക്ക് മറ്റൊരു തിരുമുഖം അല്ലെങ്കിൽ അത് എങ്ങനെ ചെയ്യാമെന്നുള്ള രീതിയെക്കുറിച്ചുള്ള ഇത് വരുന്നത്. പിന്നെ 2024 ഉത്സവം നടക്കുന്നു. ആ വർഷം അതായത് ഈ വർഷവും ഞങ്ങൾ ഉത്സവം കടത്തി കഴിഞ്ഞതിന് ശേഷം അതേ വയലിൽ അവർക്ക് ഉത്സവം നടത്തണം. അതുമായി ബന്ധപ്പെട്ട് ചില സംഘർഷങ്ങളുടെ അവസ്ഥയിലൊക്കെ വരേണ്ടി വന്നു. കോടതിയിൽ കേസ് നിലനിൽക്കുന്ന സമ്പ്രദായമാണ്. പിന്നീട് ഇതൊരു പാർട്ടിക്കാരെ ഏറ്റെടുക്കുന്നു. പാർട്ടിക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർലമെൻറ്റ് ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ ഒരു ആൾക്കാരതിനകത്ത് ഇടപെടാൻ വരുന്നത്. കാര്യം ഞങ്ങളുടെ ഈ ട്രസ്റ്റിനകത്ത് എല്ലാവിധ പാർട്ടിക്കാരും ഉണ്ട്. ഞാനൊരു ഇടതുപക്ഷക്കാരനാണ്. അതായത് വർഷങ്ങളായിട്ട് BJP വേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ് മനോഹരൻ എന്ന് പറഞ്ഞ ആൾ. പിന്നീട് കോൺഗ്രസിൻ്റെ പ്രവർത്തകനുണ്ട്. ഞങ്ങളുടെ പാർട്ടിയിൽ എല്ലാവിധ പാർട്ടിക്കാരും എല്ലാ ആൾക്കാരും ഉണ്ട്. ഞങ്ങളുടെ ഉദ്ദേശം ഞങ്ങൾക്ക് കൃത്യമായി ഉത്സവം നടത്തുക അല്ലെങ്കിൽ കണക്ക് ബോധിപ്പിക്കുക, ഇത് മാത്രമാണ് ഞങ്ങളുടെ ഉദ്ദേശം. അങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് ഈ ഉത്സവം വന്നെത്താനുള്ള കാരണം. 4 വീട്ടുകാരുടെ കുടുംബപരമായ ക്ഷേത്രമായിട്ടാണ് ഇത് തുടക്കം. 100 മുന്നേ തുടങ്ങി അടുത്ത കാലം വരെ അവരെയൊക്കെ കാലം വരെയും അങ്ങനെ തുടർന്നു വന്ന ഒരു ക്ഷേത്രം. കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി കർഷകരുടെ കൊയ്ത്തുത്സവമായിട്ട് ഇതിനെ ആഘോഷിച്ചു വരികയായിരുന്നു. ആ ഉത്സവം വളരെ ഭംഗിയായിട്ട് അവർ നടത്തിക്കൊണ്ടുവരവേ ഈ കുടുംബാംഗങ്ങളുടെ പിന്മുറക്കാർ പല സ്ഥലത്തോട്ടും താമസം മാറി അങ്ങും പോയതിന് ശേഷം അത് പിന്നെ ഇവർക്ക് അത് കൈകാര്യം ചെയ്യാൻ ഉള്ള ഒരു വിമുഖതയെ ഒരു മാനസിക അവസ്ഥ എന്തുകൊണ്ടോ അവർ അതിൽ നിന്ന് വിട്ടിട്ട് അവർ ഈ ബുള്ളറ്റ് സെറ്റിനെ അവരേൽപ്പിച്ചു. ഈ ബുള്ളറ്റ് സെറ്റ് ഈ ഉത്സവം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ 5 കൊല്ലത്താണ്ടുള്ള ഒരു ഹരി എന്ന് പറയുന്ന ആൾ വരികയും അവരൊക്കെ അപ്പോൾ ഈ കുടുംബക്കാർ നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് അവർ ഒരു വാളും കണ്ണാടിയുമാണ് അന്ന് ഉണ്ടായിരുന്ന ഒരു പ്രതിഷ്ഠയായിട്ട് അവർ ആചരിച്ചു വന്ന 2 ഉപാധികൾ വാളും ഒരു കണ്ണാടിയാണ് അപ്പോൾ ഒരു കിണ്ടിയും. അപ്പോൾ ഇത് സൂക്ഷിക്കാൻ മറ്റ് അവരെ ഉടയാട എന്ന് വെച്ചാൽ പിന്നെ മറ്റ് തുണിത്തരങ്ങളെല്ലാം സൂക്ഷിക്കാനുമായിട്ട് ഇടമില്ലാതെ ഇവരൊക്കെ പല കുടുംബക്കാർ പോയപ്പോഴും പല വീടുകളിലും സൂക്ഷിച്ചുകൊണ്ടിരുന്ന അവരൊക്കെ ഈ സ്ത്രീകളൊക്കെ താമസിക്കുന്ന വീട്ടിൽ ഇത് സൂക്ഷിക്കാൻ വെക്കാതെ വന്നപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്ത് സൂക്ഷിക്കാനായിട്ട് ഈ 5 സെൻറ്റ് ഇപ്പം ഈ പറഞ്ഞ തെക്കെന്ന് പറയുന്ന അവിടെ ഈ നാട്ടുകാരൊക്കെ കൂടെ ഒരു ചെറിയ പെര കെട്ടി അതിൽ സൂക്ഷിച്ച് വരവേ സൂക്ഷിക്കുകയെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ അതായത് അവിടുത്തെ നാട്ടുകാർ തന്നെ ഒരു വലിയ പെട്ടി ഉണ്ടാക്കി അതിൽ ഈ തിരുമുഖവും ഈ കണ്ണാടിയും വാണുമൊക്കെ വെച്ച് അവിടെ സൂക്ഷിക്കുകയായിരുന്നു. ഇതിങ്ങനെ വരവെയാണ് ഈ 5 സെൻറ്റിൻ്റെ ഉടമസ്ഥാവകാശം ഈ ഹരി എന്ന് പറയുന്ന ആ കുടുംബക്കാർക്ക് ഇത് പ്രമാണം വഴി അവരൊക്കെ കിട്ടി. അവരൊക്കെ കിട്ടിയപ്പോഴാണ് ഹരി 1919 ഈ കഴിഞ്ഞ 19 ഇവർ 2019 ഇവർ ഇവിടെ വന്നിട്ട് ഈ പയ്യന്മാരെയൊക്കെ കൂട്ടിയിട്ട് ഇതൊരു ഏകദേശം ഒരു 25 ലക്ഷത്തിൻ്റെ ഒരു എസ്റ്റിമേറ്റ് നമ്മളെ ക്ഷേത്രത്തിൻ്റെ സ്വത്തുവകകളുണ്ട്. വെങ്കല പാത്രങ്ങൾ, സ്വർണങ്ങൾ, പിന്നെ ഈ 18 സെൻറ്റ് നിലം, ഇതെല്ലാം കൂടെ അവർ പ്രമാണത്തിൻ്റെ വ്യവസ്ഥകൾ ചോർത്തിയിട്ട് ഈ പ്രമാണം ഒരു ട്രസ്റ്റാക്കി കഴിഞ്ഞാൽ പ്രമാണത്തിൻ്റെ വ്യവസ്ഥ അനുസരിച്ച് ഈ ക്ഷേത്രം ഒരു ട്രസ്റ്റാക്കി കഴിഞ്ഞാൽ ഈ സ്വത്തുവകകൾ ആ ട്രസ്റ്റിൽ ലയിക്കുമെന്നുള്ളത് കൊണ്ട് ഈ ഹരി 19 ഒരു ട്രസ്റ്റ് ഉണ്ടാക്കി. ആ ട്രസ്റ്റ് ഉണ്ടാക്കിയെന്ന് വെച്ചാൽ നാട്ടുകാർക്ക് യാതൊരു അവകാശവും ഇല്ല. അവരുടെ കുടുംബാംഗങ്ങളെ മാത്രം വെച്ച് കുടുംബ ട്രസ്റ്റായിട്ട് അത് രക്ഷിക്കുന്നു.
ആ ട്രസ്റ്റിൽ ഈ ഉത്സവം നടത്തിക്കൊണ്ടിരുന്ന പയ്യന്മാരൊക്കെ മറ്റ് സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്ത് അവരെ ഇതിനെ കൂടെ സ്റ്റാൻഡിൽ എടുത്തുകൊണ്ട് അവരെ കൊണ്ട് ഈ ഉത്സവം നടത്തിക്കുകയും ഇതിൻ്റെ വരുമാനം ഈ ഹരി എന്ന് പറയുന്ന ആളിൽ ചെന്ന് ചേരുകയും ചെയ്തു. അങ്ങനെ അതിൻ്റെ ഒരു മറവിലാണ് ഈ പ്രമാണം നടത്തി 19 ഈ ട്രസ്റ്റ് നടത്തി ഈ വസ്തുവകകൾ അത് ലയിക്കുമെന്നുള്ള ആ ഘട്ടം വന്നപ്പോഴാണ് ദേവി തന്നെ ഇവരെ കൊണ്ട് ആഭരണങ്ങൾ മോഷ്ടിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഒരുക്കുകയും അത് ജ്യോത്സ്യം വഴി പുറത്താവുകയും ആ വ്യവസ്ഥകൾ വെച്ചിട്ട് നാട്ടുകാരൊക്കെ കൂടെ ചേർന്ന് ഒരു വിചാരണ ഈ സ്വർണത്തിനെ കുറിച്ച് ചോദിച്ചപ്പോൾ അവരെല്ലാം അത് തിരിച്ചു തരാൻ തയ്യാറായി. ഒരു അതെല്ലാം പറഞ്ഞു കഴിഞ്ഞു ഒരു കേസിലോട്ട് പോകാനുള്ള അന്ന് ഒരു അടിസ്ഥാനപരമായിട്ട് ഒരു ട്രസ്റ്റോ അല്ലെങ്കിൽ അത് ചോദ്യം ചെയ്യാനുള്ള ഒരു ഉപാധികളോ അന്നില്ലാത്തത് കൊണ്ട് ആ FIR ഇട്ട് ആ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാതെ അത് രാജിയാക്കി കൊടുക്കുകയാണ് ചെയ്തത്. പിള്ളേരെ രക്ഷപ്പെടുത്താൻ വേണ്ടി നാട്ടുകാരെല്ലാം കൂടെ അങ്ങനെ ചെയ്തു. അതിന് ശേഷമാണ് അവരെ കൊണ്ട് ഇത് പറ്റൂല എന്ന് നമ്മളൊരു പൊതുയോഗം വിളിച്ച് പറഞ്ഞ് ഈ ട്രസ്റ്റിൻ്റെ അത് ഈ ഉത്സവത്തിൻ്റെ എല്ലാ റെക്കോർഡുകളും സ്വർണ്ണാഭരണങ്ങളും പ്രമാണം ഉൾപ്പെടെ പത്രത്തിലെഴുതി നമുക്ക് തരുന്നത്. ഇപ്പം നടത്തുന്ന ഈ കമ്മിറ്റിക്കാർ, അതായത് ഞാനാണെന്ന് പ്രസിഡൻ്റായിട്ടിരിക്കുന്നത്, എന്നെ ഏൽപ്പിക്കുക, എന്നെയും സെക്രട്ടറി ഒരു ബാബുട്ടെന്ന് പറയുന്നത്, ഞങ്ങൾ രണ്ടുപേരെയും ഇത് ഏൽപ്പിച്ചത് ഇപ്പം നടത്തുന്ന ഈ പയ്യന്മാർ തന്നെയാണ്. അത് വ്യവസ്ഥാപിതമായിട്ട് പത്രത്തിൽ എഴുതി തന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ കൊടുമൺ മുടിപ്പുര വയൽ എന്ന് പറയുന്ന ഈ സ്ഥലത്ത് ഇപ്പം നടക്കുന്ന ഉത്സവം തികച്ചും എല്ലാ ആചാരങ്ങളുടെയും ലംഘനമാണ്. കാരണം അവിടെ ഒരിക്കൽ ഉത്സവം കഴിഞ്ഞതാണ്. ഭദ്രകാളി അമ്മയെ ഒരു കാർഷിക സംസ്കാരത്തിൻ്റെ ഭാഗമായി എല്ലാ വർഷവും അവിടെ പോയി കുടിയിരുത്തി 7 തോറ്റംപാട്ടും പാടി വളരെ നല്ല രീതിയിൽ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി ഉത്സവം നടത്തിയതിന് ശേഷം 7 ഗുരുസി നടത്തി അമ്മയെ തിരിച്ചു പോകുന്ന ഒരു ഉത്സവ രീതിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതിന് ശേഷം അത് നടന്ന സ്ഥലത്ത് തന്നെ വീണ്ടും ഉത്സവവും ഗുരുസിയും നടത്തുക എന്ന് പറയുന്നതിനെ എന്ന് പറയുക എന്ന് പറയുമ്പോൾ അതിനേക്കാളും വലിയൊരു ആചാര ലംഘനം ഇനി അവിടെ നടക്കാനില്ല. ഒരുപാട് ഭവിഷ്യത്തുകൾ ആ നാടിനും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഒരുപാട് ഭവിഷ്യത്തുകൾ കൊണ്ടുവരുന്ന ഒരു രീതിയാണ് ഇപ്പം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ നേരത്തെ പ്രസിഡൻറ്റും അതുപോലെ തന്നെ സെക്രട്ടറിയൊക്കെ പറഞ്ഞതുപോലെ 14 അവിടെ ഉത്സവം നടത്തി. ഞാൻ പണ്ടവിടെ 3-4 പ്രാവശ്യം പ്രസിഡൻ്റായിട്ടിരുന്ന ആളാണ്. പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളെല്ലാം ഉത്സവം വളരെ ആഘോഷപൂർവ്വം നടത്തിയിരുന്ന ആളുകളാണ് ഇവിടെ ഇരിക്കുന്ന ഞങ്ങളെല്ലാം. ഞങ്ങളെല്ലാം അത് ഒരു പരിധി കഴിയുമ്പോൾ ഒരു 5 നടത്തി കഴിയുമ്പോൾ ഞങ്ങളെ തൊട്ട് താഴെയുള്ള തലമുറയെ ഏൽപ്പിച്ചിട്ട് ഞങ്ങൾ പോവും. അവരാണ് പിന്നെ നടത്തുന്നത്. അവിടെ ഒരു 14 ഉത്സവം നടത്തിയ അവിടുത്തെ ഒരു വിഭാഗം ചെറുപ്പക്കാർ തികച്ചും കള്ളപ്പരങ്ങൾ വരവ് ചെലവ് കണക്കുകൾ കാണിക്കുകയോ അതുപോലെ തന്നെ വരവ് ചെലവ് കണക്കുകൾ നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയോ ചെയ്തിട്ടില്ല. അവിടെ ഈ ജനങ്ങൾക്ക്, നമ്മളെ ഭക്തജനങ്ങൾക്ക് ഒരുപാട് വിശ്വാസമുള്ള ഒരു ക്ഷേത്രമാണത്. അതുകൊണ്ട് ധാരാളം സംഭാവനകളും ഉത്സവത്തിന് വേണ്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും ഭക്തജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. അപ്പോൾ അതൊന്നും നാട്ടുകാരെ ബോധ്യപ്പെടുത്തുന്നതിന് ശ്രമിക്കാതെ ഒരുപാട് വർഷക്കാലം ഉത്സവം നടത്തി ആളുകളെ ശരിക്കും പറ്റിക്കുന്ന ഒരു ഏർപ്പാടാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. ആരെങ്കിലും വരവ് ചെലവ് കണക്കുകൾ ചോദിച്ചാൽ അവരെ അസഭ്യം പറയുകയും മറ്റ് പല രീതിയിൽ അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു 4-5 പയ്യന്മാരാണ് അവിടെ ഉള്ളത്. ഇപ്പം അവർ തന്നെയാണ് ഇപ്പം ഈ നടത്തുന്ന ഉത്സവത്തിൻ്റെ പിന്നിലും ഉള്ളത്. അല്ലാതെ അവിടെ വരുന്ന അവിടെ ഉള്ള നമ്മൾ ആ ദേശത്തുള്ള ആ പ്രദേശത്തുള്ള പാവപ്പെട്ട ഭക്തജനങ്ങളായ സ്ത്രീകളെയും അതുപോലെ തന്നെ പുരുഷന്മാരെയും കള്ളപ്പരങ്ങൾ പറഞ്ഞ് അവരുടെ മനസ്സിലേക്ക് കയറ്റി അവരെ തെറ്റിദ്ധരിപ്പിച്ച് അവിടെ അവരെ എല്ലാം ഈ ട്രസ്റ്റിൻ്റെ ശത്രുക്കളാക്കി മാറ്റിയാണ് അവിടെ ഇപ്പോൾ ഉത്സവം നടത്തുന്നത്. യഥാർത്ഥത്തിൽ നമ്മളെ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളാരെ സ്വന്തമല്ല. ആ ട്രസ്റ്റ് എന്ന് പറയുന്നത് നാട്ടുകാരുടേതാണ്. ഈ ഇവിടെ പറഞ്ഞ പശ്ചാത്തലമാണ് അതിനുള്ളത്. ഈ സ്വർണ്ണ മോഷണത്തിന് ശേഷം നാട്ടുകാരാണ് തീരുമാനിച്ചത് ഇനി നിങ്ങൾ നടത്തണ്ട, ഇവിടുത്തെ പൊതുജനങ്ങൾ ഉത്സവം നടത്തട്ടെ. അങ്ങനെ കൊടുമഹാദേവ ക്ഷേത്ര സന്നിധിയിൽ കൂടിയ വമ്പിച്ച നാട്ടുകാരുടെ ഒരു കമ്മിറ്റി ഒരു സമ്മേളനത്തിൽ വെച്ചാണ് ട്രസ്റ്റിന് രൂപം കൊടുക്കാൻ തീരുമാനിച്ചത്. അതിൽ ആ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളും ഉണ്ട്. അവിടെ ജാതിയും മതവും രാഷ്ട്രീയവും ഇല്ല. എല്ലാ ജാതിയിലുള്ളവരുണ്ട്, അതുപോലെ തന്നെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരുമുണ്ട്. കമ്മ്യൂണിസ്റ്റുകാരുണ്ട്,
കോൺഗ്രസ്സുകാരുണ്ട്, വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ ആളുകളുണ്ട്, ബി ജെ പിക്കാരുണ്ട്, എല്ലാ വിഭാഗത്തിലുള്ള ആളുകളുണ്ട്. അല്ലാതെ ഇത് കമ്മ്യൂണിസ്റ്റുകാരെ ഏറ്റെടുത്തു അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരാണ് അവിടെ ഉത്സവം നടത്തുന്നു എന്ന് പറയുന്നത് അവർക്ക് നിന്ന് പറ്റാൻ വേണ്ടി ഒരു മറയുണ്ടാക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ നടത്തിയ വയലിൽ അവർക്ക് കുടിയിരുത്തുന്നതിന് വേണ്ടി അവർ പല രാഷ്ട്രീയക്കാരെയും സമീപിച്ചു, കോൺഗ്രസ്സുകാരെ സമീപിച്ചു. കോൺഗ്രസ്സുകാരാണ് യഥാർത്ഥത്തിൽ അവർക്ക് അതിന് വേണ്ടുന്ന ഒത്താശ ആദ്യം ചെയ്തു കൊടുത്തത്. രണ്ടു ദിവസം കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. അത് വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ കയ്യിലായി, പിന്നെ അത് ബി ജെ പിയുടെ കയ്യിലായി. അപ്പോൾ ഇതിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് ഇവിടെ പറഞ്ഞ ഒരു കുടുംബക്കാരും ഈ നാലഞ്ച് അവരെ ചുറ്റിപ്പറ്റി അവരെ ആനുകൂല്യങ്ങൾ പറ്റിക്കൊണ്ടിരിക്കുന്ന നാലഞ്ച് പയ്യന്മാരുമാണ്. അവർക്ക് അവരുടെ കാര്യങ്ങൾ നടക്കണം. അവരെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഭക്തജനങ്ങളുടെ വികാരത്തിന് അല്ലെങ്കിൽ അവരുടെ ഭക്തിയെ ചൂഷണം ചെയ്ത് അതിന് അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കണം. അതിനുവേണ്ടിയുള്ള ഒരു രീതിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അങ്ങേയറ്റത്തെ ആചാര ലംഘനമാണ് നമ്മൾ ആ വയലിൽ നടന്നുകൊണ്ടിരിക്കുന്നത് അവിടെ. എന്നിട്ട് ചാനലുകാരെ വിളിച്ച് കമ്മ്യൂണിസ്റ്റുകാരെ അടപടലം കുറ്റം പറയുക, ഇത് കമ്മ്യൂണിസ്റ്റുകാരെ ഏറ്റെടുത്ത് അവർ ഹൈജാക്ക് ചെയ്തു. അപ്പോൾ അവർക്കെതിരെ ഈ എന്താണ് സോഷ്യൽ മീഡിയയിൽ മൊത്തം അവർക്കെതിരെ പുലഭ്യവും ചീത്തവിളിയും. ഏത് കമ്മ്യൂണിസ്റ്റുകാർ മാത്രമാണ് ട്രസ്റ്റിലുള്ളത്, നാട്ടുകാരുടെ ട്രസ്റ്റാണ്. 250 മെമ്പർമാരുണ്ട് ആ നാട്ടിലുള്ള, അവരുള്ള 250 മെമ്പർമാരുള്ള ഒരു ട്രസ്റ്റാണിത്. ഇത് ഞങ്ങൾക്കാർക്കും കുടുംബപരമായിട്ട് നടത്തേണ്ടുന്ന ഒരു കാര്യമല്ല അത്. ഈ കള്ളപ്പരങ്ങൾ സഹിക്കാൻ വയ്യാത്തത് കൊണ്ട്, ഈ നാലഞ്ച് പയ്യന്മാരുടെ തട്ടിപ്പുകളും കള്ളപ്പരങ്ങളും സഹിക്കാൻ വയ്യാതായത് കൊണ്ടാണ് അവിടെ ഒരു ട്രസ്റ്റ് ഉണ്ടായത്. ആ ട്രസ്റ്റ് ഉത്സവം നടത്തിയതിൽ എന്താണ് തെറ്റ്? അതിലെവിടെയാ കമ്മ്യൂണിസ്റ്റുകാരുള്ളത്? എല്ലാ വിഭാഗങ്ങളും അതിലുണ്ട്. അതിനെയെല്ലാം മറച്ചു വെച്ചുകൊണ്ട് അവിടെയുള്ള എന്താണ് ഭക്തജനങ്ങളെ ഇളക്കി വിടുക, പ്രത്യേകിച്ച് സ്ത്രീകളായ ഭക്തജനങ്ങൾ. അവരവർക്ക് പെട്ടെന്ന് സ്ത്രീകളായ ഭക്തജനങ്ങൾക്ക് പെട്ടെന്ന് ഇത് എന്താണ് ഉള്ളിത്തട്ടും. അവരെല്ലാം ഇളക്കി വിട്ട് പൊലഭ്യം പറയിക്കുക നമ്മൾ. അങ്ങനെയുള്ള രീതിയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ യഥാർത്ഥത്തിൽ അവിടെ ഭക്തിയോ ആചാര വിശുദ്ധിയോ ഒന്നുമല്ല ഈ കുടീരത്തിൻ്റെ പിന്നിലുള്ളത്. അപ്പം നമുക്കും ഈ സത്യം നാട്ടുകാരെ അറിയിക്കണം. നമ്മളെ അനുകൂലിക്കുന്ന ആളുകൾ ഒരുപാടുണ്ട് അവിടെ ആ നാട്ടില്. ട്രസ്റ്റിന്റെ കൂടെ ഒരുപാട് ആളുകളുണ്ട്. ഈ കള്ളപ്പരത്തിനെ എതിർക്കുന്ന ധാരാളം ആളുകളുണ്ട്. 90% ആളുകളും ഇതിനെ എതിർക്കുന്നവരാണ്. അപ്പൊ അവരും പറഞ്ഞു ഈ സത്യം ജനത്തിനെ അറിയിക്കണം. അതിനുവേണ്ടിയാണ് സുഹൃത്തുക്കളെ നമുക്ക് നിങ്ങളെ സമീപിക്കേണ്ടി വന്നത്. ആറ്റിങ്ങലിൽ ആദ്യമായി സിറയുടെ സ്റ്റൈലിയർ ഷോറൂം സരു സാനിറ്ററി. സാനിറ്ററി പ്ലംബിംഗ് ഫിറ്റിംഗുകളുടെ അതിവിശാലമായ വിപുലമായ ഷോറൂം. വിഗാർഡ്, കിർലോസ്കർ, ബിന്ദു പമ്പ്സ് തുടങ്ങി പ്രമുഖ ബ്രാൻഡുകളുടെ പമ്പുകൾക്കായി പ്രത്യേക ശ്രേണി. ഒപ്പം RR വാട്ടർ ഹീറ്ററുകൾ നിങ്ങൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാം. ₹2,000 മുതൽ 2,50,000 വരെ വിലമതിക്കുന്ന ക്ലോസറ്റുകൾ സുലഭം. മിതമായ വിലയും ഗുണമേന്മയും ഉപഭോക്താക്കൾക്ക് ഉറപ്പ് നൽകുന്നു. സിറയുടെ സരോ സ്റ്റൈലിയർ ഷോറൂം, സരോ സാനിറ്ററി, നഗരസഭയ്ക്ക് സമീപം, ആറ്റിങ്ങൽ. മൊബൈൽ 9447020511. ഇമെയിൽ sarusanitary@gmail.com. sarusanitary@gmail.com.